ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിപ്പയർ ചെയ്യാൻ പോകുന്നത് ഫിഷ് ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന ഒരു പമ്പ് സെറ്റാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ജാമാവുന്നുണ്ട്. ചില സമയങ്ങളിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതെന്താണെന്ന് കംപ്ലൈൻ്റ് ഒന്ന് നമുക്ക് ആ സൈഡ് ഒന്ന് അഴിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ പമ്പ് സെറ്റ്. ഇത് വെള്ളത്തിനകത്ത് ഇറക്കി വെച്ചിട്ട് ഓൺ ചെയ്യുന്ന ടൈപ്പ് പമ്പ് സെറ്റാണ്. ഇതിൻ്റെ ഡെലിവറി പൈപ്പാണിത്. ഈ സൈഡ് ഇവിടെ നെറ്റുണ്ട്. ഈ സൈഡാണ് സെക്ഷൻ വരുന്നത്. ഈ നെറ്റ് ഊരി കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ നമുക്ക് പൈപ്പ് കണക്ട് ചെയ്യാവുന്ന സംവിധാനം കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് കാണിച്ചു തരാം. ഇത് ഡെലിവറി പൈപ്പ്. ആദ്യം ഇത് ഊരി ഇങ്ങ് മാറ്റാം. ഇതിനകത്തൊരു വാഷർ വരുന്നുണ്ട്. ഈ ഭാഗം ഇങ്ങനെയാണ്. പിന്നെ സെക്ഷൻ സൈഡിൽ ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തിക്കി എടുത്താൽ മതി. ഇങ്ങനെ ഈ രണ്ട് സൈഡിലുണ്ട് ലോക്ക്. അപ്പോൾ ഈ നെറ്റ് ഭാഗം പോരും. ഈ സൈഡിലാണ് സെക്ഷൻ പൈപ്പ് വേണമെങ്കിൽ കണക്ട് ചെയ്യാവുന്ന ത്രെഡ് സംവിധാനം ഇവിടെ ഉണ്ട്. ഇനി ഈ പമ്പ് അഴിക്കുന്ന വെച്ചാൽ സ്ക്രൂവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ലോക്ക് സംവിധാനങ്ങളാണ്. ഈ പമ്പ് സൈഡിൽ നിന്നാണ് നമ്മൾ ഈ റോട്ടർ വരെ അഴിക്കാൻ പറ്റുള്ളൂ. ബൾബ് വരുന്ന പോലെ ഇങ്ങനെ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ആ ലോക്കിൽ നിന്ന് മാറി മിക്സിയുടെ ജാറുകളൊക്കെ കയറ്റുന്ന മെത്തേഡ്. എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ കവറിങ് പോരും. ഇവിടെ ഒരു ഓറിംഗ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ലീക്ക് പ്രൂഫിങ്ങായിട്ട് ഉപയോഗിക്കുന്ന ഓറിങ്ങാണിത്. ഇതാണ് അതിൻ്റെ ഇമ്പലർ. ഇത് ഇതിനകത്ത് കിടന്ന് കറക്റ്റ് സീറ്റിങ്ങിൽ കറങ്ങുമ്പോഴാണ് നമുക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ റോട്ടർ പെർമനൻറ്റ് മാഗ്നറ്റാണ്. അപ്പോൾ അത് ഒരു ഡയറക്ഷനിൽ ഒന്നുകിൽ ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ തിരിഞ്ഞിങ്ങനെ നിൽക്കും. അതേ രീതിയിലേ വരുള്ളൂ. അതുകൊണ്ടാണ് ഇത് കറക്റ്റ് വിട്ടാൽ കറങ്ങില്ലാതെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഇനി ഈ സെറ്റ് മൊത്തത്തിൽ ഈ ഓറിങ് മുതൽ ഇത് മൊത്തത്തിൽ പുറത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഇതേ രീതിയിലും നേരെ പുറത്തേക്ക് എടുക്കാം. വേറെ ക്ലിപ്പിങ്ങൊന്നുമില്ല. അപ്പോൾ ഇത്രമാത്രം അഴുക്കാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഓറിങ് മാറ്റിയിരിക്കുന്നത് ഇതേ അവസ്ഥയാണ് മോട്ടറിനകത്ത്, പമ്പ് സെറ്റിനകത്ത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. അഴിച്ചെന്ന് വെച്ചാൽ വേറെ അഴിക്കാനൊന്നുമില്ല, എല്ലാ ഭാഗങ്ങളും അഴിഞ്ഞു പോകുന്നു. ഇവിടെയാണെങ്കിൽ ഒരു സബ് ക്ലിപ്പുണ്ട്. അത് മാറ്റി കഴിഞ്ഞാൽ ഈ സൈഡ് ഇപ്പോൾ ഊരിൻ്റെ ആവശ്യമില്ല. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇതാണ് ഇതിൻ്റെ റോട്ടർ. ഇത് പെർമനൻറ്റ് മാഗ്നറ്റാണ്, കാന്തമാണിത്. ഇതിനകത്ത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ജസ്റ്റ് പിടിച്ചിട്ടുണ്ടോ. ഇത് മാഗ്നറ്റാണ്. ബാക്കി ഇവിടെ ഇതിനകത്ത് വൈൻഡിങ് മാത്രമേ ഉള്ളൂ. അത് കംപ്ലീറ്റ് സീൽഡാണ്, വാട്ടർ പ്രൂഫ് സീൽ ചെയ്തേക്കുവാണ്. നമുക്ക് ഇതിനകത്ത് ഇത് കയറി നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ ഒരു ബുഷ് പോലെ ഈ സൈഡ് വർക്ക് ചെയ്യും. നമ്മൾ പമ്പ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ അഴുക്കൊന്നും ഇതിനകത്തില്ല. പിന്നെ വേറെ പ്രശ്നം കണ്ടത്, ഇതുപോലെ ഒരു ചെറിയ നൂല് 3-4 പീസ് ഈ ഭാഗത്ത് ചുറ്റിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കാരണമായിരിക്കാം. ഏതായാലും വാഷ് ചെയ്തിട്ട് അതും ഒക്കെ പോയി കിട്ടി. ഇനി നമുക്ക് ഇത് റീസെറ്റ് ചെയ്താൽ മതി. ഇതിനകത്ത് ഗ്രീസോ ബെയറിങ്ങൊന്നുമില്ല. ഗ്രീസോ ഓയിലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളത്തിനകത്ത് കിടന്നാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഭാഗം നേരെ ആ ബുഷിൽ കിടന്ന് വർക്ക് ചെയ്തോളൂ. ഈ നേരെ അസംബിൾ ചെയ്താൽ മാത്രം മതി. ആദ്യമായിട്ട് ഈ ഓറിങ് നമുക്കിതിനകത്ത് രീതിയിൽ കടത്തി വയ്ക്കാം. ഇനി ഈ ലെഗുകൾ ഈ ഹോളിലേക്ക് കയറണം. അതിൽ നേരെ അങ്ങ് അടച്ചാൽ മാത്രം മതി. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി ഈ കവറ്
ബൾബ് ഹോൾഡറിലിടുന്ന മെത്തേഡിൽ. ഇനി ഇത് നേരെ ഇറങ്ങി ചെന്നു. ഇനി ഇത് റൈറ്റ് സൈഡിലേക്ക് ഈ ഭാഗം ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നെറ്റോടെ നമുക്കിവിടെ ഫിക്സ് ചെയ്താൽ മതി. ഇത് ക്ലിപ്പ് ഇതിനുണ്ടെങ്കിൽ നേരെ പ്രസ് ചെയ്യുകയല്ല ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഗ്യാപ്പ് കുറവായി, ക്ലിപ്പ് നേരത്തെ കയറി ചെല്ലില്ല. അപ്പോൾ ഇതും ഹോൾഡറിൽ ബൾബ് ഇടുന്ന മെത്തേഡിൽ തന്നെയാണ്. സ്വല്പം തിരിച്ചിട്ട് ഉള്ളൂ അതിൽ ഇന്ന് ഇപ്പോൾ പരിപാടി ചെയ്യുന്നു. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഇമ്പോഴൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി മോട്ടർ ഒന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ കുറേ സൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ക്ലീനായിട്ട് വർക്ക് ചെയ്യുന്നു. ഓഫ് ചെയ്യാം. സംഗതി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.